എല്ലാവർക്കും ജെ ഫോർ യു ടിപ്സ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും കണ്ട് സംശയിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇടുന്നത് കുറച്ച് എനിക്ക് കുറച്ച് ചൈനീസ് ബാൽസത്തിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ചെടികളെയൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെ മനോഹരമായ പൂക്കളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ കൂടുതലായിട്ടും ഇടുന്നത് ടിപ്സ് പരമായിട്ടും കുക്കിംഗ് പരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇടുന്നത്. എല്ലാവരും കാണുക. ഇതൊരു ഡാർക്ക് മജന്ത കളറാണ് കേട്ടോ. ഈ കളറ് നല്ല നല്ലൊരു ഭംഗിയല്ലേ ഈ കളറ് കാണാനായിട്ട്. പിന്നെ അടുത്തത് ഇതൊരു പീച്ച് കളറ്. ക്യാമറയിൽ കറക്റ്റ് കളറ് കിട്ടുന്നുണ്ടോന്നറിയില്ല, പക്ഷെ ശരിയായ രീതിയിൽ ഇത് നല്ലൊരു പീച്ചാണ്. ഇതൊരു റോസില് വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇതില് നിറച്ച് പൂവുണ്ടാവും കേട്ടോ ഇതുണ്ടാവുന്ന സമയത്ത്. ഇതൊരു ഓറഞ്ച് കളറാണ്. ഇതിന്റെ തൈ നട്ടിട്ട് അധികമൊന്നും ആയില്ല. അപ്പൊ ഇത് എന്താ പറയുക, ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിൽ തന്നെ കണ്ടോ കുഞ്ഞിതായപ്പോ തന്നെ ഒരു പൂവെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അടുത്ത് വരുത്താ കുഞ്ഞു മൊട്ടും വന്നിരിക്കുന്നു. പിന്നെ ഇതൊരു എന്താ പറയുക, ഒരു ലൈറ്റ് എന്താ പറയുക, ഒരു ലൈറ്റ് റോസാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെടി ഇങ്ങനെ അധികം ഹൈറ്റ് വെക്കൂല. അതിൻ്റെ ബാൽസായിപ്പെട്ട തന്നെയാണ്, പക്ഷെ ഇത് ഇങ്ങനെ കുറ്റിയായിട്ടാണ് ഇത് ഈ ചെടി ഉണ്ടാവുള്ളൂ. ഒരു കുഞ്ഞ് രണ്ട് പൂവും വിരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഞാൻ നട്ടിട്ട് അധികമൊന്നും ആയിട്ടില്ല. പൂവൊക്കെയിട്ട് മൊട്ടെല്ലാം വിരിഞ്ഞ് റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇതൊരു ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. ഇത് പൂവെല്ലാം വിരിഞ്ഞ് എന്താ പറയുക, കുറച്ച് ദിവസമായി കൊഴിയാനായ ഒരു പരുവത്തിൽ നിൽക്കുവാണ്. പക്ഷെ എന്നാൽ തന്നെ നിറച്ച് മൊട്ടുകൾ വേറെ ഇഷ്ടം പോലെ മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം പൂവും ഉണ്ട്. ഇതെന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു പൂവ് ഇതൊരു ലൈറ്റ് വയലറ്റ് ആണ്. അതിൽ ചെറിയതായിട്ടൊരു വൈറ്റ് ഷെയ്ഡും ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ എന്നാൽ തന്നെ നല്ല മനോഹരമാണ് ഈ പൂവ് കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ പൂവ്. ഒരു പൂവിൻ്റെ പ്രത്യേകത കണ്ടോ, ഇത് നല്ലൊരു ലൈറ്റ് റോസാണ്. എന്നാൽ ഇത് സാധാരണ ഒരു ലെയർ ആയിട്ടല്ല, ഇതൊരു രണ്ട് മൂന്ന് ലെയർ ആയിട്ടാണ് ഇതിൻ്റെ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതിലും ഇത് പറഞ്ഞ പോലെ കണ്ടോ, ഇഷ്ടംപോലെ പൂവുണ്ടായി നിൽക്കുന്നത്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഹൈറ്റിലാണ് ഉണ്ടാവുക. ഉണ്ടോ, ഏകദേശം ഒത്തിരി ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ, ഒരു ഇത്രേ ഹൈറ്റൊക്കെ വരുള്ളൂ. ഇത് ഞാൻ ഏകദേശം നട്ടിട്ട് ഇപ്പം ഏകദേശം ഒരു 6 മാസത്തോളമൊക്കെ ആകാറായി. അതിൽ അന്ന് മുതൽ എന്നും നിറച്ച് പൂവാണ് ഉണ്ടാകുന്നത്. പിന്നെ ഈ ചെടിക്കിടുന്ന മറ്റു വളപ്രയോഗങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ മറ്റൊരു വീഡിയോമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പൂക്കളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വാൽസായി ചെടികൾ കണ്ടല്ലോ. അപ്പം ഇതാണ് മനോഹരമായ ചെടികളും പൂക്കളുമാണ്. അപ്പോൾ ഒരു വീടായിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ മുറ്റത്ത് പൂക്കളും ചെടികളും ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ല. എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ചൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് ഇവിടെ ഉള്ളത് ഒത്തിരി കളറുകളൊന്നുമില്ല, എന്നാലും പരമാവധി കുറേയൊക്കെ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഇന്ന് നട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഏകദേശം ഇവിടെ ഉള്ള കളറുകളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തും.
എല്ലാവരും എൻ്റെ ഈ കൊച്ചു പൂന്തോട്ടം കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ പാടെ ഞാൻ എന്താക്കും, ഈ ചെടിയുടെ മുന്നിലൊക്കെ വന്ന് ഒന്ന് ഇതിനെയൊക്കെ ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് തൊട്ട് തലോടിയിട്ടൊക്കെയാണ് ഞാൻ രാവിലെ എൻ്റെ ജോലിക്കെത്തുന്നത് കയറുള്ളൂ. എനിക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം ലഭിക്കുന്ന കാര്യമാണ്. അതുപോലെ നിങ്ങൾക്കും സന്തോഷമൊക്കെ ചെടികളൊക്കെ നട്ട് നല്ല എല്ലാവരും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അതിനൊരു ഇൻസ്പിറേഷനും കൂടി ആവട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ പൂച്ചെടികളൊക്കെ നടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷനിലേക്ക് ഇടുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എന്തഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങൾ എന്നെ അറിയിക്കണം. കൂടെ ഷെയറും ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.